അവർ കളിക്കാൻ പോകുന്നു. അപ്പോൾ അവൾ ലുഹുവിനോട് ചോദിക്കുന്നു. അപ്പോൾ അവളുടെ അമ്മ പറഞ്ഞുകൊണ്ടുവരും, ഇപ്പൊ വേറെ കളികളൊന്നും കളിക്കണ്ടല്ലോ, കളികളൊക്കെ മതിയാക്ക്, നാളെ അവൾക്ക് നേരത്തെ സ്കൂളിൽ പോകാനുള്ളതാ. അങ്ങനെയാണെങ്കിൽ ഗെയിം തുടങ്ങിയ അവിടെ തന്നെ അവസാനിച്ചു. പിറ്റേ ദിവസം അവളെ സ്കൂളിലേക്ക് കൊണ്ടുപോകാനായിട്ട് ഒരുക്കുകയാണ്. അപ്പോൾ ലുഹു ബേഗ് കൊണ്ടുവന്ന് കൊടുക്കുന്നു. എല്ലാത്തിനെയും ലളിതമായി എടുക്കൂ. യാത്രകൾ ചെയ്യുമ്പോൾ സുരക്ഷയെ കുറിച്ച് നിങ്ങൾ കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് അത്യാവശ്യമാണ്. അപ്പോൾ ലുഹു അകത്ത് വന്ന് കിടക്കാമെന്ന് വിചാരിച്ച് അകത്തോട്ട് കയറിയപ്പോഴാണ് കണ്ടത് ആ പെൺകുട്ടി അവളുടെ തലയിൽ റിബൺ കിട്ടാതെയാണ് സ്കൂളിൽ പോയിരിക്കുന്നത്. അപ്പോൾ ലുഹു വിചാരിക്കുകയാണ്, ഇത് ഞാൻ ഉടനെ തന്നെ സ്കൂളിൽ കൊണ്ടുപോയി അവളെ ഏൽപ്പിക്കണം. അങ്ങനെ ലുഹു സ്കൂളിലേക്ക് ഓടുന്നു. പക്ഷേ സ്കൂളിലേക്ക് എത്തിയപ്പോൾ അവളെ പോയിട്ട് ആരെയും തന്നെ അവൻ കണ്ടതേയില്ല.